അച്ഛനെ നീ വന്നപ്പോൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ദേ, നിന്റെ വീടാണെന്ന് കരുതി എല്ലാം ഞാൻ ക്ഷമിക്കുന്നു കരുതണ്ട. എനിക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആൾക്കാരെ കാണുമ്പോൾ ചെറിയ കൊമ്പങ്ങ് മുളയ്ക്കുമെന്ന്. അച്ഛന് പറഞ്ഞ കുറ്റം, ചേട്ടത്തെ പറഞ്ഞ കുറ്റം ഒന്നാകുമ്പോ നിങ്ങൾ എല്ലാരും ഒന്ന്. ദേ, ഞാൻ മാത്രം പുറത്തും. നീ ഇവിടെ പോവാ മക്കളെ. ഞാനൊന്ന് ഫോൺ ചെയ്തോട്ടെ അച്ഛാ. ഇപ്പഴാ സുന്ദരി കുട്ടിയായത്. ശാലിനി, രണ്ടുപേരെ റെഡിയാക്കിട്ടുണ്ടേ. ആ, ദാ വരുന്നു. ശിവനങ്ങളെ, ഇപ്പൊ ആരാ സമയം വൈകിക്കുന്നേ? ഞങ്ങളാണോ അമ്മയാണോ? അമ്മ കളക്ടർ അല്ലേ, അതിന്റെ ഒരു കൂക്കെ ആവാം. ഞങ്ങളും ഭാവിയില് കളക്ടറും പോലീസും ഒക്കെ ആകേണ്ടവരാ. അപ്പൊ പിന്നെ ഞങ്ങൾക്കും കുറച്ച് കൂടുതൽ ഒരുങ്ങാം. അത് ശരി. അപ്പൊ രണ്ടുപേരും ഭാവിയിൽ ആരൊക്കെ ആകണമെന്ന് ഉറപ്പിച്ച് നിൽക്കുകയാണല്ലേ? പിന്നല്ലേ, ഞാൻ കളക്ടർ, ഞാൻ പോലീസ്, എല്ലാരും സല്യൂട്ട് ചെയ്യുന്ന പോലീസ്. അയ്യോ, അപ്പൊ കമ്മീഷണർ അല്ലെങ്കിൽ ADGP അല്ലേ? അപ്പൊ ആരായാലും അങ്കിളിന് ഭാര്യയാവും. ടിഫിൻ എടുത്തു വെച്ചില്ലേ? അല്ല, പഠിക്കാൻ പോണെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഇന്നത്തെ ടൈം ടേബിൾ ബുക്കൊന്നും ഇല്ലല്ലോ. അതെല്ലാം സത്യാമ്മയുടെ വീട്ടിലാ. ആ അതെ, ഇന്നാണെങ്കിൽ ഒരുപാട് എഴുതാനും ഉണ്ട്. അത് കുഴപ്പമില്ല, തൽക്കാലം പോകുന്ന വഴിക്ക് നമുക്ക് 2 നോട്ട്ബുക്ക് വാങ്ങിക്കാം. അപ്പൊ ടെക്സ്റ്റ് ബുക്ക് അതൊക്കെ നമുക്ക് ആരെങ്കിലും കൊണ്ട് എടുപ്പിക്കാം. ആ രോഹിത്, ഞാൻ ഒരുപാട് നേരമായിട്ട് വിളിക്കുന്നു, കിട്ടുന്നില്ല. അത് ഇവിടെ റേഞ്ചിന് ചില പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല, കുട്ടികളെ കൊണ്ട് സ്കൂളിലേക്ക് പോകേണ്ട തിരക്കിലുമായിരുന്നു. കുട്ടികളെ കാണാൻ വേണ്ടി അച്ഛനോട് വന്നിട്ടുണ്ട്. ശ്യാമയാണെങ്കിൽ അതും ഇതൊക്കെ പറഞ്ഞ് അച്ഛനെ പരിഹസിക്കുക. അച്ഛനാണെങ്കിൽ അതൊന്നും മനസ്സിലാവുന്നുമില്ല. അത് ശാലിനി ഒന്ന് അച്ഛനെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോവോ? ഞാനേ ഇപ്പൊ തന്നെ എത്താം. അച്ഛനെ മറ്റെങ്ങോട്ടും വിടാതിരുന്നാ മതി. ഇല്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ശാലിനി വന്നിട്ടേ ഞാൻ ഇറങ്ങൂ. ആ ശരി ശരി. എന്തോടാക്കളെ, എന്താ പറഞ്ഞേ? ഇപ്പൊ വരാന്ന് പറഞ്ഞാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വന്നെന്നറിഞ്ഞാലേ അവരിങ്ങോട്ട് വരും. ശിവ, ഇവരെ ഒന്ന് സ്കൂളിൽ കൊണ്ടുപോയി ആക്കോ. എനിക്ക് അത്യാവശ്യമായിട്ട് വീട് വരെ പോണം. അച്ഛൻ്റെ അവിടെ ചെന്നിരിക്കുക. അല്ല, നമ്മളെ അന്വേഷിച്ചാനായിരിക്കും. ശാലിനി വേണേ പോയിക്കോ, ഇവര് രണ്ടിനെ ഞാൻ സ്കൂളിൽ കൊണ്ടായിക്കോളാം. ആ ശരി, ചെല്ല്. അമ്മേ ടാറ്റാ.